Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. We're so glad God made you. We're so glad God made you. We're so glad God made you. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷംസീറ ബാബു. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് 2 ടയർ കേക്കാണ്. ഞാനിതെൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണ്. അപ്പം അത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? നമുക്ക് ഫസ്റ്റ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 നുള്ള് ഉപ്പ്. ഇനി ഇത് ഒരു 2-3 പ്രാവശ്യം അരിച്ചെടുക്കാം. എന്നാൽ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഒരു 4 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ലോ ഫ്ലെയിമിൽ ഇടുക, പിന്നെ കുറച്ച് ബീറ്റ് ആയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് വേണ്ടത്. ഇത് ഞാൻ കുറേശ്ശെയായിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബീറ്റ് ചെയ്യുക. അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് ബീറ്റ് ചെയ്യാം. ഇത് നല്ല ക്രീമി ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു 3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരേ സൈഡിലേക്ക് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഞാനിതിലേക്ക് ഒരു 1/4 കപ്പ് പാൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേക്ക് മിക്സ് റെഡിയായി. ഈ കേക്ക് ടിന്നിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് ഇതൊരു 15 മിനിറ്റ് ചൂടാക്കാൻ വെച്ചിരുന്നു. ഇതിൻ്റെ അകത്ത് ഞാനൊരു സ്റ്റാൻഡും ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കേക്ക് ഇറക്കി വെക്കാം. കേക്ക് ഞാൻ ഇറക്കി വെച്ചു. ഒരു പാത്രം കൊണ്ട് അടച്ചു വെക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഒരു വെയിറ്റും വെക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു 40 മിനിറ്റ് കൊണ്ട് നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഒരു 40 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കേക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കേക്ക് ഐസിങ് ചെയ്ത് തുടങ്ങാം.
കേക്ക് ചൂടാറിയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇനി ഇത് നമുക്കൊരു 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ള അളവിൻ്റെ പകുതി എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതായത് 1 കപ്പ് മൈദക്ക് 1/2 കപ്പ് മൈദ, അങ്ങനെ ഉണ്ടാക്കിയെടുത്ത കേക്കാണിത്. ഇതും ഒരു 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 2 കേക്കും 3 ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഇത് ചൂടാറിയതിന് ശേഷമാണ് ഈ ഷുഗർ സിറപ്പ് നമ്മൾ കേക്കിൽ ഉപയോഗിക്കുന്നത്. ഞാൻ ക്രീം വിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബൗളും ഈ ബ്ലേഡ്സും ഒരു 2 മണിക്കൂർ തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. 1/2 കപ്പ് ക്രീം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. ക്രീം ഇപ്പോൾ നല്ല സ്റ്റിഫായി കിട്ടിയിട്ടുണ്ട്. ഞാൻ 2 ടയർ കേക്കിൽ അടിയിലുള്ള കേക്കിന് പിങ്ക് കളറാണ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ക്രീം ഇട്ട് കൊടുക്കുക. പിങ്ക് കളറ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ പിങ്ക് കളറൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇതുപോലെ ഞാൻ ഒരു 2-3 കളേഴ്സ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ലീഫ് വരക്കാൻ, അതുപോലെ തന്നെ റോസ് വരക്കാൻ, റെഡ് കളറൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ കേക്ക് ഐസിങ് ചെയ്തെടുക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് കേക്ക് ബോർഡിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്രീമാക്കി കൊടുക്കുക. ഏറ്റവും മുകളിലെ കേക്കിൻ്റെ പീസാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി ഷുഗർ സിറപ്പ് കൊണ്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ മുഴുവനായിട്ടും വെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ വൈറ്റ് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ക്രീമാക്കി കൊടുക്കാം. മറ്റേതാകുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ ആയി വരില്ല. ഇനി അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലും ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കുക. എന്നിട്ട് ക്രീം ആക്കി കൊടുക്കുക. ഇങ്ങനെ 3 ലെയറും നമുക്ക് ചെയ്തെടുക്കാം. ലെയറും വെച്ചെടുത്തു. ഇതിൻ്റെ മുകളിലും ഇങ്ങനെ ക്രീം ആക്കി കൊടുക്കാം. സൈഡൊക്കെ ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. ഇത് നല്ല ഷേപ്പിൽ കിട്ടും. കൂടുതൽ ടൈം ഇങ്ങനെ ഇതുമ്മേ പണിയെടുക്കേണ്ട ആവശ്യമില്ല. മറ്റേതാകുമ്പോൾ നമ്മൾ എങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോഴും അങ്ങോട്ട് റെഡിയായി വരില്ല. ഇതിനൊരു നെയ്ഫ് വെച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തെടുത്തു. ഇനി ഞാൻ ഈ നൈഫ് ഒന്ന് നനച്ചതിന് ശേഷം ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടൊരു ടവലിൽ തുടച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നനച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. അടുത്ത കേക്ക് ഐസിങ് ചെയ്ത് വരുന്ന ടൈം വരെ ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. കേക്ക് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്രീം ആക്കി കൊടുക്കുക. ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കുക. അകത്തേക്കും വെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇനി ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ക്രീം ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുക. ഇതേപോലെ 3 ലെയറും ചെയ്തെടുക്കാം.
ഞാൻ ഇതിൽ ക്രം കോട്ടിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചെറിയ കേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു നൈഫൊക്കെ ഉപയോഗിച്ച് വെക്കുകയാണ്. ഞാനിവിടെ ബാസ്ക്കറ്റ് വരക്കുന്ന നോസിലാണ് എടുത്തിട്ടുള്ളത്. അത് ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ ബാസ്ക്കറ്റുകൾ വരക്കുകയാണ്. ഇങ്ങനെ ഒരു വരടുക. എന്നിട്ട് ഇത് ക്രോസ് ചെയ്തിട്ട് ആദ്യം മുകളിൽ നിന്ന് ഇങ്ങനെ, ഇവിടുന്ന് ഇങ്ങനെ അടിയിലും ഒരു ലൈന്. ഇനി അടുത്തത് ഇങ്ങനെ ഒരു വര കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുക. ഇനി അടുത്തത് ഇങ്ങനെ തന്നെ നമുക്ക് ഇത് മുഴുവനായിട്ട് വരച്ചെടുക്കാം. ഞാനിങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് റോസ് പൂക്കൾ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വെക്കാം. നമ്മളിവിടെ റോസ് പെറ്റൽസ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്രീം ഇങ്ങനെ ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതാ ഇങ്ങനെ ചെയ്തെടുക്കുക. അടിയിൽ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ഇതാ നമ്മുടെ റോസ് പൂക്കൾ റെഡിയായി. ഇനി ഇതൊരു കത്രിക ഉപയോഗിച്ച് നമ്മുടെ കേക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇവിടെ ഓരോ ബോർഡർ വരച്ചു കൊടുക്കാം. ഇനി മുകളിലും ഇങ്ങനെ ബോർഡർ വരച്ചു കൊടുക്കാം. ഇനി ഈ ഗ്രീൻ കളർ കൊണ്ട് നമുക്ക് ലീഫ് വരച്ചു കൊടുക്കാം. ഞാൻ ഇതുമേ ടൂത്ത് പിക്ക് കൊണ്ട് ഇങ്ങനെ ലൈൻ ഇട്ടിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് ഈ ഒരു ഗ്രീൻ കളർ കൊണ്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ അതിന് ലീഫും വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഞാൻ ഇതിനി ചെറിയ ലീഫുകൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. പേരെഴുതാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കാം. ഇനി ചോക്ലേറ്റ് ക്രീം ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ പേരെഴുതി കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ളത് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ 2 ടയർ കേക്ക് റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. എന്നാൽ ഞാനിടുന്ന ലേറ്റസ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.